തീർച്ചയായിട്ടും ശ്രീ കാനം രാജേന്ദ്രൻ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനായിരുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും ചിന്തകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം എന്നും നല്ല സൗഹൃദം കാഴ്ചവെച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. സൗഹൃദങ്ങളുടെ വ്യക്തിപരമായ അടുപ്പത്തിൻ്റെ എല്ലാം വില നന്നായി മനസ്സിലാക്കിയിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. തൻ്റെ നിലപാടുകളിൽ കാർക്കശ്യമുണ്ടായിട്ടും തൻ്റെ ആശയങ്ങളിൽ ദൃഢതയുണ്ടാണെങ്കിലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുമായി നല്ല സൗഹൃദം വെച്ചു പുലർത്താൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പ്രത്യേകിച്ച് കേരളത്തിൽ CPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ നല്ല ഒരു പങ്ക് വഹിച്ച വ്യക്തിയാണ് ശ്രീ കാനം രാജേന്ദ്രൻ. അദ്ദേഹം ഇപ്പം നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കും. ഈ പലപ്പോഴും പ്രതിപക്ഷത്തിനൊരു കൂട്ടെന്ന തരത്തിൽ CPI CPMനെതിരെ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. ആ ഘട്ടത്തിലൊക്കെ നമ്മൾ കരുതിയിരുന്നത് UDFലേക്ക് CPI വരുമെന്നൊക്കെ കരുതിയിരുന്നില്ലേ? അപ്പോൾ ആ ഒരു മാതൃകാപരമായ ഒരു സമീപനം നടത്തിയിരുന്നു CPI, അതിൽ പ്രത്യേകിച്ച് കാനത്തിൻ്റെ ഒരു പങ്കും എടുത്ത് പറയണ്ടേ? തീർച്ചയായിട്ടും തെറ്റ് തെറ്റാണെന്ന് ഉറക്കെ പറയാൻ യാതൊരു മടിയുമില്ലാത്ത ധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു കാനം എന്ന കാര്യത്തിൽ ഒരു തർക്കവും അത് ആരുടെ മുഖത്ത് നോക്കി പറയാൻ ഒരു മടിയുമില്ലായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് മറ്റേ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee മലയാളം ന്യൂസ് ലഭ്യം.